കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും ന്യൂഡിയിൽ അറിയാൻ താഴെ കാണുന്ന ചുവന്ന ബട്ടൺ ക്ലിക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യൂ. മേജർ രവിയുടെ പുതിയ ചിത്രമായ 1971 ബിയോണ്ട് ദി ബോർഡേഴ്സ് അവസാനഘട്ട ഒരുക്കത്തിലാണ്. മേജർ മഹാദേവനൊപ്പം തമിഴിലെയും തെലുങ്കിലെയും താരങ്ങൾ ഈ ചിത്രത്തിൽ വേഷമിടുന്നുണ്ട്. ഈ ചിത്രത്തിന് ശേഷം നിവിൻ പോളിയെ നായകനാക്കി പ്രണയകഥയുമായി മേജർ എത്തുമെന്നുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ളത്. മിലിറ്ററി അന്തരീക്ഷത്തിൽ നിന്നും മാറി സാധാരണ പ്രണയകഥയാണ് ചിത്രത്തിന്റേത്. യുവനിരയിൽ ശ്രദ്ധേയനായ നിവിൻ പോളിയുടെ ആരാധകർക്ക് ഏറെ സന്തോഷം നൽകുന്ന വാർത്തയാണിത്. എഞ്ചിനീയറായി ജോലി ചെയ്യുന്നതിനിടയിലാണ് നിവിൻ സിനിമയിലേക്ക് എത്തിയത്. ചുരുങ്ങിയ കാലം കൊണ്ട് തന്നെ പ്രേക്ഷകരുടെ മനസ്സിലേക്ക് ഇടിച്ചു കയറാനും ഈ ചെറുപ്പക്കാരന് കഴിഞ്ഞു. പുതിയ ശൈലിയിൽ നിന്നും മാറി പ്രണയ ചിത്രം ഒരുക്കാനുള്ള തയ്യാറെടുപ്പിലാണ് മേജർ രവി. യഥാർത്ഥ പ്രണയകഥയുമായാണ് ഇനി മേജർ എത്തുന്നത്. പ്രണയത്തിന് വേണ്ടി എന്തും ചെയ്യാനുള്ള മാനസിക അവസ്ഥ ഉണ്ടാവുന്നതായി തനിക്ക് അറിയാം. അതുകൊണ്ട് തന്നെയാണ് റൊമാന്റിക് ചിത്രം ഒരുക്കുന്നതെന്ന് മേജർ രവി പറയുന്നു. നിവിൻ പോളിയും മേജർ രവിയും ഒന്നിക്കുന്നത് ഇതാദ്യമായാണ്. ചിത്രത്തെക്കുറിച്ച് ഇരുവരും അന്തിമ തീരുമാനമെടുത്തു കഴിഞ്ഞു. നിവിൻ പോളിയുടെ നായികയായി പുതുമുഖ താരമാവും എത്തുക. മേജർ രവി ചിത്രമായ പിക്കറ്റ് 43 ക്യാമറമാനായിരുന്ന ജോമോൻടി ജോൺ ആണ് ഈ ചിത്രത്തിന്റെയും ക്യാമറമാൻ. ഗോപി സുന്ദറാണ് ചിത്രത്തിന് സംഗീതമൊരുക്കുന്നത്. മോഹൻലാൽ ചിത്രമായ 1971 ബിയോണ്ട് ദി ബോർഡേഴ്സ് അവസാനഘട്ട ഒരുക്കത്തിലാണ്. ചിത്രത്തിൽ ഇരട്ടവേഷത്തിലാണ് സൂപ്പർ സ്റ്റാർ പ്രത്യക്ഷപ്പെടുന്നത്. മലയാളത്തിന് പുറമെ ഹിന്ദിയിലും തെലുങ്കിലും ചിത്രം റിലീസ് ചെയ്യുന്നുണ്ട്. കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യുക ABC മലയാളം.